ശരി, വി വി അരുണാണ് വിവരങ്ങൾ നൽകിയത്. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ സംബന്ധിച്ചുള്ള ചർച്ചകളായിരിക്കും പ്രധാനമായും സെക്രട്ടേറിയറ്റിൽ ഉണ്ടാകുക എന്നാണ് അരുൺ റിപ്പോർട്ട് ചെയ്യുന്നത്. സർക്കാരിനെതിരെ പുതിയ ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. സർക്കാർ EMCC എന്ന അമേരിക്കൻ ബഹുരാഷ്ട്ര കമ്പനിക്ക് കേരളത്തിന്റെ ആഴക്കടൽ മത്സ്യബന്ധന അനുമതി നൽകിയെന്ന് രമേശ് ചെന്നിത്തല ആരോപിച്ചു. കഴിഞ്ഞ വർഷമാണ് അനുമതി നൽകിയത്. അമേരിക്കൻ കുത്തക കമ്പനിയുമായി ധാരണാപത്രം ഒപ്പിട്ടതിന് പിന്നിൽ കോടികളുടെ അഴിമതിയുണ്ട്. ഇതിനായുള്ള ഗൂഢാലോചന നടന്നത് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മയുടെ നേതൃത്വത്തിലാണ്. കരാർ ഒപ്പിടുന്നത് മന്ത്രിസഭയിലോ LDFലോ ചർച്ച ചെയ്തിട്ടില്ല എന്നും ചെന്നിത്തല ആരോപിച്ചു. അപകടകരമായ ഒരു നീക്കമാണ് കേരള ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ വൻകിട കുത്തക കമ്പനികളുമായി വലിയ ഗൂഢാലോചനയാണ് നടത്തിയത്. ഈ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് ഫിഷറീസ് വകുപ്പ് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മയാണ്. മേഴ്സിക്കുട്ടിയമ്മ 2018 ന്യൂയോർക്കിൽ EMCC പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയുടെ തുടർ നടപടിയാണ് കഴിഞ്ഞ ആഴ്ച ഒപ്പിട്ട ഈ കരാർ. ഈ കമ്പനിക്ക് ആകെ 10 ലക്ഷം രൂപ മാത്രമാണ് മൂലധനം. ഈ കമ്പനി 2 വർഷം മുമ്പാണ് രൂപീകരിച്ചത്. മറ്റ് തട്ടിപ്പുകൾ പോലെ ഇതിലും താല്പര്യപത്രം ക്ഷണിച്ചിട്ടില്ല, എക്സ്പ്രസ് ഓഫ് ഇൻട്രസ്റ്റ് ക്ഷണിച്ചിട്ടില്ല, ഗ്ലോബൽ ടെൻഡർ വിളിച്ചിട്ടില്ല. എങ്ങനെ ഈ EMCC തെരഞ്ഞെടുത്തു? വിനോദ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നു. വിനോദ്, ഐശ്വര്യ കേരള യാത്ര കൊല്ലത്തെത്തുമ്പോൾ അതിഗുരുതരമായ ആരോപണം മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മയ്ക്കെതിരെ ഉന്നയിക്കുകയാണ്. 5000 കോടിയുടെ അഴിമതിയെന്നാണ് പറയുന്നത്. അദ്ദേഹം വിശദീകരിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉന്നയിച്ചിരിക്കുന്നത്. 5000 കോടി രൂപയുടെ ഇടപാട് നടത്തിയിരിക്കുന്നു. കേരളത്തിന്റെ ആഴക്കടൽ മത്സ്യബന്ധനം അമേരിക്കൻ കമ്പനിയായ EMCC തീറെഴുതിയിരിക്കുകയാണെന്ന ഗുരുതരമായ ആരോപണം പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് ഇത് സംബന്ധിച്ച ധാരണാപത്രം ഒപ്പിട്ടത്. 2018 തന്നെ ഫിഷറീസ് മന്ത്രി മേഴ്സിക്കുട്ടിയമ്മ ന്യൂയോർക്കിൽ വെച്ച് കമ്പനി പ്രതിനിധികളുമായി ചർച്ച നടത്തിയിരുന്നു. 2020 ഇത് സംബന്ധിച്ച് ധാരണയായി. തുടർന്ന് വ്യവസായ വകുപ്പ് മന്ത്രി EP ജയരാജന് കമ്പനിയുടെ കത്ത് വന്നു. ഈ കത്തിന്റെ പകർപ്പ് കൂടി ഇന്ന് പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങൾക്ക് മുന്നിൽ കാട്ടി. അതിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട് മേഴ്സിക്കുട്ടിയമ്മയുമായി ചർച്ച നടത്തിയെന്ന കാര്യം കമ്പനി പ്രതിനിധികൾ വ്യവസായ മന്ത്രിയെ അറിയിച്ചിരിക്കുന്നു. ഏതായിരുന്നാലും 400 പുതിയ വിദേശ ട്രോളറുകൾ, അമേരിക്കൻ ട്രോളറുകളും 5 മദർഷിപ്പുകളും കേരള തീരത്തേക്ക് എത്തും. ഇവിടെ ആഴക്കടൽ മത്സ്യബന്ധനത്തിനാണ് അനുമതി നൽകിയിട്ടുള്ളത്. 5000 കോടി രൂപയുടെ ഇടപാടാണ്. കോടികളുടെ അഴിമതി ഇതിന് പിന്നിലുണ്ട് എന്ന ആരോപണം കൂടിയാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. മന്ത്രി മേഴ്സിക്കുട്ടിയമ്മ മാത്രം അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു കരാറെന്ന് പറയാനാവില്ലെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. മുഖ്യമന്ത്രിയുടെ പങ്ക് കൂടി ഇതിൽ അന്വേഷിക്കണം. കാരണം താല്പര്യ പത്രമോ അതോടൊപ്പം തന്നെ ആഗോള ടെൻഡറോ വിളിക്കാതെയാണ് ഒരു കമ്പനിക്ക് മാത്രമായി ഇത്തരത്തിൽ ഒരു കരാർ നൽകിയിരിക്കുന്നത്. EMCC ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സഹകമ്പനി ഇന്ത്യയിൽ രൂപീകരിച്ചിട്ടുണ്ട്. അതായത് EMCC എന്നത് അമേരിക്കയിലെ ഒരു ബഹുരാഷ്ട്ര കമ്പനിയാണ്. അവരുടെ തന്നെ ഒരു ശാഖ എന്ന നിലയിൽ ഇന്ത്യയിൽ കമ്പനി രൂപീകരിക്കുകയും ഈ കമ്പനിക്ക് 10 ലക്ഷം രൂപയുടെ മാത്രം മൂലധന ആസ്തിയാണുള്ളത്. ഇത്തരം ഒരു കമ്പനിക്ക് എങ്ങനെയാണ് ഇത്ര വലിയ കരാർ കൊടുക്കുന്നത്? അതോടൊപ്പം തന്നെ ചേർത്തലയിൽ ഇവർക്ക് മത്സ്യ സംസ്കരണത്തിനും മറ്റുമായി ഭൂമി, വലിയ തോതിൽ ഭൂമി കൊടുക്കുന്നതിനുള്ള തീരുമാനവും ആയിട്ടുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. ഏതായിരുന്നാലും തുടർച്ചയായ ആരോപണങ്ങൾ, അതിന്റെ ഏറ്റവും ഒടുവിൽ ഏറ്റവും ഗുരുതരമായ ഒരു ആരോപണവുമായി തന്നെയാണ് കൊല്ലത്ത് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. ഇതിൽ ധാരണാപത്രമായി ബന്ധപ്പെട്ടുള്ളതാണോ അദ്ദേഹം പ്രധാനമായും ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, അതോ ഈ ആഴക്കടൽ മത്സ്യബന്ധന മേഖല ഇതുപോലെ ബഹുരാഷ്ട്ര കുത്തക കമ്പനിക്ക് തുറന്നു കൊടുത്തു എന്നതാണോ അദ്ദേഹത്തിന്റെ പ്രധാന ആരോപണം? എന്താണ് ആഗോള കമ്പനിക്ക് മത്സ്യബന്ധന മേഖല തുറന്നു കൊടുത്തു എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ആരോപണം ഉന്നയിക്കുന്നത്. അതിന് ഈ അങ്ങനെ ഒരു പ്രക്രിയ ചെയ്യുമ്പോൾ പോലും കൃത്യമായ കാര്യങ്ങൾ പാലിച്ചില്ല, അല്ലെങ്കിൽ നിയമപരമായി കാര്യങ്ങൾ പാലിച്ചില്ല എന്ന കാര്യം കൂടി പറയുന്നു. ഈ 2 വശവും ഒരുപോലെ തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. അത് ഇതിന് പിന്നിൽ വലിയ അഴിമതി നടന്നു എന്ന് സമർത്ഥിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം അതിന് ഉപോത്പലകമായ രേഖകൾ കൂടി ഹാജരാക്കുന്നുണ്ട്. കാരണം 2018 ഫിഷറീസ് മന്ത്രി ന്യൂയോർക്കിൽ ചർച്ച നടത്തുന്നു. 2020 ഇത് സംബന്ധിച്ച ധാരണയാകുന്നു. 2 വർഷം മുൻപാണ് ഇന്ത്യയിൽ ഈ ബഹുരാഷ്ട്ര കമ്പനി അവരുടെ ശാഖ തുറക്കുന്നത്. ഇതിന് 10 ലക്ഷം രൂപ മാത്രമാണ് മൂലധനാസ്തിയുള്ളത്. ഈ കമ്പനിയുമായി കഴിഞ്ഞ ആഴ്ച
ധാരണാപത്രം ഒപ്പിട്ടു. മത്സ്യത്തൊഴിലാളികളെ കമ്പനിയുടെ അടിമകളാക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു നടപടി എന്ന ആരോപണം ഉന്നയിക്കുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിന്റെ മത്സ്യസമ്പത്തിൽ വലിയ കുറവുണ്ട് എന്ന റിപ്പോർട്ടുകൾ നിലനിൽക്കുകയാണ്. ഇവിടെ നിന്ന് വിദേശ ട്രോളറുകൾക്ക് മത്സ്യബന്ധനം നടത്താനുള്ള അനുമതി നൽകിയത് എന്ന ആരോപണം. ഏതായിരുന്നാലും മത്സ്യബന്ധനത്തിന് ഇത്തരമൊരു അനുമതി നൽകിയതിനെ തന്നെയാണ് പ്രതിപക്ഷ നേതാവ് ചോദ്യം ചെയ്യുന്നത്. ഏറ്റവും പ്രധാനമായി അതോടൊപ്പം തന്നെ ഈ ഒരു ധാരണയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു കരാറിലേക്ക് പോകുമ്പോൾ കൃത്യമായ നിയമലംഘനങ്ങൾ നിരവധി ഉണ്ട് എന്ന് കൂടി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. തുടരുക വിനോദ്. എന്തായാലും ചെന്നിത്തലയുടെ വാക്കുകൾ ഒരിക്കൽ കൂടി കേൾക്കാം. അപകടകരമായ ഒരു നീക്കമാണ് കേരള ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ വൻകിട കുത്തക കമ്പനികളുമായി വലിയ ഗൂഢാലോചനയാണ് നടത്തിയത്. ഈ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് ഫിഷറീസ് വകുപ്പ് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മയാണ്. മേഴ്സിക്കുട്ടിയമ്മ 2018 ന്യൂയോർക്കിൽ EMCC പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയുടെ തുടർ നടപടിയാണ് കഴിഞ്ഞ ആഴ്ച ഒപ്പിട്ട ഈ കരാർ. ഈ കമ്പനിക്ക് ആകെ 10 ലക്ഷം രൂപ മാത്രമാണ് മൂലധനം. ഈ കമ്പനി 2 വർഷം മുമ്പാണ് രൂപീകരിച്ചത്. മറ്റ് തട്ടിപ്പുകൾ പോലെ ഇതിലും താൽപര്യപത്രം ക്ഷണിച്ചിട്ടില്ല, എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ക്ഷണിച്ചിട്ടില്ല, ഗ്ലോബൽ ടെൻഡർ വിളിച്ചിട്ടില്ല. എങ്ങനെ ഈ EMCC തെരഞ്ഞെടുത്തു? വിനോദ് തുടരുന്നുണ്ട്. വിനോദ്, ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, കരാർ ഒപ്പിടും മുൻപ് LDFലോ മന്ത്രിസഭയിലോ പോലും ചർച്ച നടന്നിട്ടില്ല എന്നതാണ്. അപ്പോൾ ഇതിന്റെ ഉത്തരവാദിത്വം സർക്കാരിന് ആകെ നൽകാതെ ജെ മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് മാത്രമാണ് ഇതിന്റെ ഉത്തരവാദിത്വം, ജെ മേഴ്സിക്കുട്ടിയമ്മയെ മാത്രം ആരോപണ മുനയിൽ നിർത്താനാണോ പ്രതിപക്ഷ നേതാവ് ശ്രമിച്ചിരിക്കുന്നത്? പറയണക, ഇവിടെ മുഖ്യമന്ത്രിയെ തന്നെയാണ് പ്രതിപക്ഷ നേതാവ് ലക്ഷ്യം വെക്കുന്നത്. മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടോ എന്നത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. മേഴ്സിക്കുട്ടിയമ്മ കമ്പനി പ്രതിനിധികളുമായി ചർച്ച നടത്തി. ഫിഷറീസ് മന്ത്രി മാത്രം സംസ്ഥാനത്തിന്റെ ഒരു കാര്യം ഈ തരത്തിൽ ചർച്ച നടത്തില്ല. ഇത്തരത്തിൽ മന്ത്രിസഭയോ LDFഓ അറിയാതെ ഒരു ധാരണാപത്രത്തിലേക്ക് പോകാൻ മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് കഴിയില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ അത് ലക്ഷ്യം വെക്കുന്നത് മുഖ്യമന്ത്രിയെ തന്നെയാണ്. ഇതിൽ എന്തെങ്കിലും നിയമ നടപടികൾ? തുടരുക. ഇപ്പോൾ എ വിജയരാഘവൻ മാധ്യമങ്ങളെ കാണുന്നു, അതിലേക്ക്. ഞാൻ പറഞ്ഞല്ലോ, ഗവൺമെന്റിന്റെ ദൈനംദിന തീരുമാനങ്ങളാണ് അതില്. ഇത് ചെന്നിത്തല പറഞ്ഞത് വെച്ച് നമുക്കിതിൽ പറയാനേ പറ്റില്ല. ചെന്നിത്തല പറഞ്ഞു വെച്ച് നിങ്ങൾ ഇതിക്കാര്യത്തില് പിന്നെ ചെന്നിത്തലയുടെ അഴിമതി ആരോപണം എന്ന് പറഞ്ഞാൽ അതിനൊന്നും വസ്തു ഇല്ല. എത്ര അഴിമതി ആരോപണം ചെന്നിത്തല ഇവിടെ ഉന്നയിച്ചു? ചെന്നിത്തല ഉപയോഗിച്ച് ചെന്നിത്തല എന്നും രാവിലെ വന്ന് അസത്യങ്ങൾ പറയും. നിങ്ങൾ അതനുസരിച്ച് ചോദ്യം ചോദിക്കും. അതിലൊക്കെ ഞാൻ അദ്ദേഹം പറയുന്ന അസത്യങ്ങൾക്ക് ഉത്തരം പറയാനുള്ള ഉത്തരവാദിത്വം എനിക്കില്ല. അതേ, പ്രതിപക്ഷ നേതാവിന്റെ ഉത്തരവാദിത്വം ഇല്ലാത്തതില്ലേ അദ്ദേഹത്തിന്റെ പ്രത്യേകത? ചെന്നിത്തലയുടെ ആരോപണങ്ങളോട് മറുപടി പറയാൻ താനില്ല, ചെന്നിത്തല പറയുന്ന കള്ളങ്ങൾക്ക് മറുപടി പറയാനില്ല എന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി വിഷയത്തിൽ പ്രതികരിക്കുന്നത്. ജെ മേഴ്സിക്കുട്ടിയമ്മയ്ക്കെതിരെ ചെന്നിത്തല ഉന്നയിച്ച ആരോപണത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. ഇപ്പോൾ ശ്രീ ഷിബു ബേബി ജോൺ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ഷിബു ബേബി ജോൺ, ചെന്നിത്തല 5,000 കോടിയുടെ അഴിമതി ആരോപണമാണ് ജെ മേഴ്സിക്കുട്ടിയമ്മയ്ക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. വലിയ അഴിമതി എന്ന് വെച്ചാൽ സ്പ്രിംഗ്ലറിലും ഇ മൊബിലിറ്റിയിലും ഒന്നും കണ്ടതിനേക്കാൾ വലിയ അഴിമതിയാണ് ഈ കരാറിൽ ഉണ്ടായിരിക്കുന്നതെന്ന് പറയുന്നു. എന്താണ് ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട്, ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് താങ്കൾക്ക് പറയാനുള്ളത്? 5,000 കോടിയുടെ അഴിമതി എന്നല്ല, 5,000 കോടിയുടെ ഒരു പദ്ധതിയില് വലിയ അഴിമതി നടന്നിട്ടുണ്ട് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. കേരളത്തിന്റെ മത്സ്യത്തൊഴിലാളികളെ ആകെ അറബിക്കടലിൽ ഒറ്റയടിക്ക് മുക്കിക്കൊല്ലുന്ന ഒരു തീരുമാനവും എടുത്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്. വിജയരാഘവൻ രമേശ് ചെന്നിത്തല കള്ളം പറഞ്ഞു എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കയ്യിലൊക്കെ ആ ഗവൺമെന്റ് ഉത്തരവും കത്തുകളും വെച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. കേരളത്തിൽ വിദേശ കമ്പനിയുടെ വകയായിട്ട് 400 ട്രോളറും 5 മദർ വെസലും, 5 മദർ വെസൽ എന്ന് പറഞ്ഞാൽ കടലിൽ തന്നെ ഇത് പ്രോസസ് ചെയ്യാനുള്ള സംവിധാനമാണ് മദർ വെസൽ എന്ന് പറയുന്നത്. ആ നിലയിലേക്കൊരു വലിയ പദ്ധതി കൊണ്ടുവരുമ്പോൾ കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ മത്സ്യസമ്പത്ത് തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ 70 വർഷമായി എക്സ്പോർട്ടേഴ്സ് സീഫുഡ് എക്സ്പോർട്ടിംഗ് തുടങ്ങിയിട്ട് അവരുടെ ഒന്നും കപ്പാസിറ്റിയുടെ 10% 15% പോലും പ്രവർത്തിക്കാൻ സാധിക്കാത്ത സ്ഥിതി വിശേഷം നിലനിൽക്കുന്നുണ്ട്. അന്നേരം ഈ ഒരു വർഷം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം,
നമ്മുടെ മകളുടെ ഏറ്റവും ഇഷ്ടമുള്ള മത്തി അഥവാ ചാള ഈ വർഷം കിട്ടുന്നേയില്ല. അങ്ങനെ വലിയൊരു ഭീഷണി നേരിടുന്ന ഘട്ടത്തിൽ അവശേഷിക്കുന്നതോടെ അരിച്ചുവാരി കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനം, അതും താഴം ട്രോളേഴ്സിനെതിരെയും കേന്ദ്ര ഗവൺമെന്റിനെതിരെയും ഒക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പാർട്ടിയും അതിന്റെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും മത്സ്യക്കുട്ടി എന്ന മന്ത്രിയും എങ്ങനെ ഈ മത്സ്യത്തൊഴിലാളിയെ കൊലക്കി കൊടുക്കുന്ന ഈ തീരുമാനമെടുത്തു എന്നുള്ളതിന് ഉത്തരം കിട്ടുന്നില്ല. ഏത് വാക്ക് ഉപയോഗിക്കണമെന്ന് അറിയാൻ വയ്യാത്ത, പാർലമെന്ററി അല്ലാത്ത പദങ്ങൾ ഉപയോഗിക്കുന്ന മാനസിക സമ്മർദ്ദത്തിലേക്ക് നമ്മളെയൊക്കെ എത്തിക്കുന്ന ഒരു തീരുമാനമാണ് പുറത്തു വന്നിരിക്കുന്നത്. ശ്രീ ഷിബു ബേബി ജോൺ, ഇത് മന്ത്രിസഭ അറിയാതെ LDF അറിയാതെ നടന്ന ഒരു അഴിമതി എന്നാണോ അതോ സർക്കാരിന്റെ കൂട്ടുത്തരവാദിത്തം ഇതിന് പിന്നിലുണ്ട് എന്നാണോ? ഞാൻ അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ട് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. 2018 മേഴ്സിക്കുട്ടി അമേരിക്കയിൽ ചെന്നപ്പോ ഈ കമ്പനിയായിട്ട് ചർച്ച ചെയ്യുന്നു. അവർക്ക് സീ ഫുഡുമായി യാതൊരു മുൻപരിചയവുമില്ല. ടൂറിസം മേഖലയും മറ്റു മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു കമ്പനി. അതിനുശേഷം 2019 കേരളത്തിൽ അതുവരെ നിലനിന്നിരുന്ന ഫിഷറീസ് നയത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് ആഴക്കടലിന്റെ മത്സ്യബന്ധനം അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ക്ലോസ് എഴുതി ചേർക്കുന്നു. അതിനുശേഷം ആ പുതിയ നയത്തിന്റെ അടിസ്ഥാനത്തിൽ മുൻപരിചയമില്ലാത്ത ഈ കമ്പനി അപേക്ഷ കൊടുക്കുന്നു. ആ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ എല്ലാ പ്രോസസ്സും നടന്നു കഴിഞ്ഞു. ഇതൊരു ശ്രീമതി മേഴ്സിക്കുട്ടി മാത്രമാണ് ചെയ്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം പള്ളിപ്പുറത്ത് 4 ഏക്കർ ഭൂമി അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട് അവർക്ക്. ഇതിന്റെ എല്ലാ പ്രക്രിയയും പൂർത്തീകരിച്ചതിന് ശേഷമാണ് അസൻ കേരളയിൽ വന്ന് ഒരു MOU ഒപ്പിടുകയും അതിനുശേഷം ദ്രുതഗതിയിൽ വന്നുകൊണ്ട് ഏറ്റവും ഒടുവിൽ അന്തിമ ഇത് കരാർ ഒപ്പിടുകയും ചെയ്തിരിക്കുന്നത്. അന്നേരം ഇത് എല്ലാവരും കൂടെ ചേർന്ന് തീരുമാനിച്ചാൽ മാത്രമേ ഈ വേഗതയിൽ ഈ കാര്യം നടക്കത്തുള്ളൂ. ഒരു വലിയ പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ, ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിൽ 2018 പോലെ നീങ്ങിയതിന്റെ പരിണിത ഫലമാണ് ഇങ്ങനൊരു തീരുമാനത്തിലെത്തിയത്. ഒരുപക്ഷെ ഇത്ര വേഗത്തിൽ നടത്തുന്നത് ഈ സ്ലോട്ടർ ടാപ്പിംഗ് എന്നുള്ള നിലയിലേക്ക് ഇറങ്ങുന്നതിന്റെ മുമ്പേ പരമാവധി കിട്ടട്ടെ എന്നുള്ള നിലയിലേക്കാണ് ഈ ഇങ്ങനൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. ശ്രീ ഷിബു ബേബി ജോൺ, ഈ ആഴക്കടൽ മത്സ്യബന്ധനം, സമുദ്ര അതിർത്തി, അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലൊക്കെ സംസ്ഥാനത്തിന് മാത്രം അല്ലെങ്കിൽ സംസ്ഥാനത്തിന് തോന്നുംപടി ഒരു തീരുമാനത്തിലേക്കൊക്കെ എത്താൻ പറ്റുമോ? അത് കേന്ദ്ര സർക്കാരിന്റെ കൂടി തീരുമാനങ്ങളും നയങ്ങളും പാലിച്ചുകൊണ്ട് മാത്രം സാധ്യമാകുന്ന കാര്യമാണ്. ഇപ്പോൾ കോടികളുടെ അഴിമതി എന്നൊക്കെ പറയുമ്പോൾ അതിനൊക്കെ ആ അഴിമതി ആരോപണം ഉന്നയിക്കണമെങ്കിലും ഉള്ള തെളിവുകളും ഡോക്യുമെന്റുകളും ഒക്കെ ഉണ്ടാവും. ഡോക്യുമെന്റുകൾ എല്ലാം കയ്യിലുണ്ട്. ഇത് ഈ പറഞ്ഞതുപോലെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഇന്റർനാഷണൽ വാട്ടേഴ്സ് ഷിപ്പ് ചെയ്യാനുള്ള പെർമിഷനായിട്ടുള്ള ഇന്ത്യൻ എക്കണോമിക് സോണിലേക്കുള്ള ഷിപ്പ് ചെയ്യാനുള്ള പെർമിഷനൊക്കെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഇതുണ്ട്. പിന്നെ എങ്ങനെയാണ് സംസ്ഥാന ഗവൺമെന്റ് ഇങ്ങനൊരു ഭേദഗതി ചെയ്ത് സംസ്ഥാന ഗവൺമെന്റ് അധികാരത്തിൽ കൊണ്ടുവന്ന് ചെയ്തത് എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. അതൊരു 6 അനുമതി കിട്ടിയാലും കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളെ ആകെ എന്നേക്കുമായി പട്ടിണിയിലാക്കുന്ന ഒരു തീരുമാനം നടപ്പിലാക്കുകയും ബഹിരാഷ്ട്ര കുത്തകൾ, ഞാൻ പറഞ്ഞല്ലോ ഈ ഫീൽഡിൽ ഒരു മുൻപരിചയമില്ലാത്ത ഒരു കമ്പനിയെ കൊണ്ടുവന്ന് ഇങ്ങനൊരു ഇൻവെസ്റ്റ്മെന്റിന്റെ കാര്യത്തിൽ കൊണ്ടുവന്ന് ചെയ്യുമ്പോൾ സ്വാഭാവികമായി അത് മത്സ്യത്തൊഴിലാളികളുടെ ഗുണത്തിന് വേണ്ടിയല്ല, മോഡി കർഷക ബില്ല് കൊണ്ടുവന്നതുപോലെ ഇതും വറിച്ച് ചില വ്യക്തികളെ സഹായിക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമാണെന്നുള്ളത് വ്യക്തമല്ലേ? അതിൽ പ്രത്യുപകാരമായി എന്തെങ്കിലും ഗുണം കിട്ടാതെന്താണേലും കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ തലയെണ്ണി ഇവരെ എല്ലാം കൂടെ കുരുതി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഈ പ്രതിപക്ഷം പ്രധാനമായും ഉന്നയിക്കുന്നത് ഈ കരാറിനെതിരെ ഉള്ള ആരോപണമാണോ, ഈ മത്സ്യത്തൊഴിലാളികളെ പ്രതികൂലമായി ബാധിക്കുന്ന ഇതിലെ ഈ ഒരു കരാറിനെതിരെയാണോ അതോ അതിലെ അഴിമതി, ഏതാണ് നിങ്ങളുടെ ഏറ്റവും പ്രധാന ആരോപണം? മത്സ്യത്തൊഴിലാളികളെ ബാധിക്കുന്ന വിഷയമാണ് ഞങ്ങളുടെ മുമ്പിലുള്ള വിഷയം. അത് അഴിമതിയുടെ ലക്ഷ്യത്തോടു കൂടിയാണെങ്കിലും ആ ചെയ്തത് കേരളത്തിൽ അനുവദിക്കാൻ സാധിക്കത്തില്ല. കേരളത്തിന്റെ മത്സ്യത്തൊഴിലാളികളെ എന്നേക്കുമായി ഈ പട്ടിണിയിലാക്കുന്ന തീരുമാനമാണ്. ശരി, വളരെ നന്ദി ശ്രീ ഷിബു ബേബി ജോൺ ഞങ്ങളോട് സഹകരിച്ചതിന്. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളെ എന്നേക്കും പട്ടിണിയിലാക്കുന്ന തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ആരോപിക്കുന്നത്. കോടികളുടെ അഴിമതി നടന്നിരിക്കുന്നു. ഇതിന്റെ വിശദാംശങ്ങൾ എല്ലാ തെളിവുകളോടും കൂടിയാണ് ആരോപണം ഉന്നയിക്കുന്നത് എന്ന് കൂടി പറയുകയാണ്. വിനോദ് തുടരുന്നുണ്ട്. വിനോദ്, തെരഞ്ഞെടുപ്പിന് ഇനി അധിക സമയം ഇല്ല,
ആ സമയത്താണ് ഇത്ര വലിയ ഒരു ആരോപണം ഒരു മന്ത്രിക്കെതിരെ ഉന്നയിക്കുന്നത്. കോടികളുടെ അഴിമതി ആരോപണമാണ് ചെന്നിത്തല ഉന്നയിക്കുന്നത്. എന്താണ് പ്രതിപക്ഷത്തിന്റെ നീക്കം? ഇതിൽ മന്ത്രിയുടേതും ഉൾപ്പെടെയുള്ള മറുപടികൾ ലഭ്യമാകേണ്ടതുണ്ട്. ശ്രമിച്ചിരുന്നു അത്തരം പ്രതികരണങ്ങൾക്ക്? രേണുക, ഇതിൽ രേണുക ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് എത്തുന്ന ഒരു ഘട്ടം. പക്ഷേ ആ തിരഞ്ഞെടുപ്പിന് അപ്പുറത്തേക്ക് ഒരു പക്ഷേ ഷിബു ബേബി ജോണിന്റെ പ്രതികരണം തന്നെയാണ് ഏറ്റവും പ്രസക്തമാകുന്നത്. ഇത് തീരദേശ മേഖലയെ ഏത് തരത്തിൽ ബാധിക്കും എന്ന തരത്തിലുള്ള ആശങ്ക. പ്രധാനമായും നമുക്കറിയാം ലോക്ഡൌണിന്റെ ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള പ്രതിസന്ധികൾ, മത്സ്യത്തൊഴിലാളികൾ വറുതിയുടെ കാലത്തേക്ക് ഒരിക്കലുമില്ലാത്ത തരത്തിൽ പോയ ഒരു കാലഘട്ടം. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും മത്സ്യബന്ധനമൊക്കെ പുനരുജ്ജീവിപ്പിച്ച് വരുന്ന ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലൊരു കരാറുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വരുന്നത്. തീരദേശ മേഖല ഈ ഒരു വാർത്തയോട്, ഈ ഇത്തരമൊരു സംഭവത്തോട് ഏത് തരത്തിൽ പ്രതികരിക്കും എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നത് EMCC എന്ന ബഹുരാഷ്ട്ര കമ്പനി, അമേരിക്കൻ കമ്പനി, ഈ കമ്പനിക്ക് മത്സ്യമേഖലയെ പൂർണ്ണമായും സീറെഴുതുന്ന ഒരു സമീപനം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഇതിന് ഇടനിലക്കുന്നത് മന്ത്രി പെട്ടിക്കുട്ടിയമ്മ എന്ന നിലയിലാണ്. 2018 മന്ത്രി ന്യൂയോർക്കിൽ കമ്പനി പ്രതിനിധികളുമായി ചർച്ച നടത്തുന്നു. തുടർന്ന് മത്സ്യനയത്തിൽ മാറ്റം വരുത്തി ആഴക്കടൽ മത്സ്യബന്ധനത്തിന് ഭേദഗതി കൊണ്ടുവരുന്നു. അത് മത്സ്യത്തൊഴിലാളികളുടെ നന്മ എന്ന നിലയിലാണ് കൊണ്ടുവന്നതെങ്കിലും ഇത്തരത്തിൽ ബഹുരാഷ്ട്ര കമ്പനിക്ക് മത്സ്യ രംഗത്തെ പീറുന്നതിന് വേണ്ടിയെന്ന ആരോപണമാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അതുതന്നെയാണ് ഷിബു ബേബി ജോണും നേരത്തെ നമ്മളോട് പറഞ്ഞത്. കത്തിന്റെയും മറ്റ് രേഖകളുടെയും പകർപ്പുകളുമായി തന്നെയാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങൾ. തീർച്ചയായും അഭിനോദിലേക്ക് ഞാൻ തിരിച്ചു വരാം. എന്തായാലും ഇപ്പോൾ മന്ത്രിയുടെ പ്രതികരണം വരുന്നുണ്ട്. അസംബന്ധമാണ് ആരോപണങ്ങൾ എന്നതാണ് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മയുടെ ആദ്യ പ്രതികരണം. ഒപ്പം യാതൊരു കരാറും ഒപ്പിട്ടിട്ടില്ല എന്ന് കൂടി മന്ത്രി വ്യക്തമാക്കുന്നു. മന്ത്രിയുടെ വാക്കുകൾ അല്പസമയത്തിനകം തന്നെ കേൾക്കാം. എന്തായാലും ഈ ആരോപണത്തെ പാടെ തള്ളുകയാണ് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ. അസംബന്ധമായ ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. യാതൊരു കരാറും ഒപ്പിട്ടില്ല എന്നും പറയുന്നു. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം. വിനോദ്, തുടരാം മന്ത്രിയുടെ പ്രതികരണത്തിലേക്ക്. അതെ, അത് ഇൻഡസ്ട്രീസ് വകുപ്പ്.